Hi friends, welcome back to our channel. അപ്പോൾ ഒരുപാട് ദിവസമായി വീഡിയോസൊക്കെ ചെയ്തിട്ടെന്ന് അറിയാം. മറ്റൊന്നും കൊണ്ടല്ല, കയ്യിൽ ബഡ്ജറ്റ് വളരെ കമ്മിയായിരുന്നു. അപ്പോൾ ഇന്നും ബഡ്ജറ്റ് അങ്ങനെ ഉണ്ടായിട്ടൊന്നുമല്ല, എന്തായാലും വീട്ടിൽ നിന്ന് തന്നെ ചെയ്യാൻ പറ്റാവുന്ന രീതിക്ക് അതുപോലെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടാണ് അടുത്തൊരു വീഡിയോ ചെയ്തിട്ടുള്ളത്. നമ്മളുടെ AC-ൻ്റെ വർക്ക് പെൻഡിങ് തന്നെയാണ്, ഇതുവരെ ചെയ്ത് കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മളെ സ്നോർക്കൽ വെക്കുന്നതിന് മുമ്പുള്ള ഒരു ആൾട്രേഷൻ. അതായത് ഇത് മെയിനായിട്ട് വേണ്ടതെന്ന് പറഞ്ഞാൽ കസ്റ്റം മെയ്ഡായിട്ട് സ്നോർക്കൽ ചെയ്യുന്നവരുണ്ട്. ഇപ്പോൾ എക്സാമ്പിളായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ചില ഓഫ് റോഡിങ്ങിനൊക്കെ പോകുന്ന വണ്ടികൾ ഇവിടെ കൂടെ അലുമിനിയം പൈപ്പിൽ ചെയ്യുന്ന കണ്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ചെയ്യുന്നവർക്കുള്ള ഒരു ചെറിയൊരു വീഡിയോ ആണ് അത്. അവരെ സംബന്ധിച്ച് ട്രാക്കിൽ ഓടുന്ന മാത്രമേ ഉള്ളൂ. അതല്ലാതെ റെഗുലർ പർപ്പസിന് അത് കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ എയർ ഫിൽട്ടർ ബോക്സിൽ വെള്ളം ഇറങ്ങും. അപ്പോൾ ആ വെള്ളം ഇറങ്ങുമ്പോൾ അത് ബൈപ്പാസ് ചെയ്ത് പോകാൻ വേണ്ടിയിട്ടുള്ള ഒരു ചെറിയൊരു കാര്യമാണ് ഇപ്പോൾ സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ കസ്റ്റം മെയ്ഡ് എയർ ഫിൽട്ടർ ബോക്സ്. കസ്റ്റം മെയ്ഡ് എയർ ഫിൽട്ടർ ബോക്സ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ആനക്കുട്ടി കാര്യമൊന്നുമല്ല. ഇത് നമ്മൾ ചെയ്ത ഒരു എയർ ഫിൽട്ടർ ബോക്സ് തന്നെയാണ്. ഇതാണ് ഇതിൻ്റെ എയർ ഫിൽട്ടർ വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ നമ്മളുടെ ടാറ്റ സഫാരി, ടാറ്റ വിങ്ങർ, അങ്ങനെ ടാറ്റയുടെ വാഹനങ്ങളുടെ എയർ ഫിൽട്ടറാണ്. ഒരു 2000 cc മുകളിലുള്ള വാഹനങ്ങളെ എയർ ഫിൽട്ടറാണ്. അപ്പോൾ എന്താ വെച്ചാൽ അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ എഞ്ചിനിലേക്ക് എയർ കിട്ടും. അപ്പോൾ നമ്മൾ ചെയ്യുന്ന വീഡിയോ എന്ന് പറഞ്ഞാൽ സത്യത്തിൽ അതല്ല, നമ്മളുടെ സ്നോർക്കൽ കണക്ട് ചെയ്യുമ്പോൾ ഇപ്പോൾ പലരും ഇവിടെ നിന്ന് സ്നോർക്കലിൻ്റെ എടുത്തിട്ട് നേരെ ഇങ്ങനെ വന്ന് എയർ ഫിൽട്ടർ ബോക്സിലേക്ക് കൊടുക്കുകയാണ് ചെയ്യാം. അപ്പോൾ ഇങ്ങനെയുള്ള എയർ ഫിൽട്ടർ ബോക്സിൽ ഒരു ചെറിയൊരു പ്രശ്നം എന്താ വെച്ചാൽ കസ്റ്റം മെയ്ഡ് നമ്മളുടെ ആ സ്നോർക്കലിൻ്റെ ഹെഡ് ഇല്ലാതെ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നേരെ ഇതിലേക്ക് വെള്ളം കയറും. അപ്പോൾ നമുക്ക് വെള്ളം തിന്ന് കളയും വേണം, എന്നാൽ ഈ ഇതിൻ്റെ ഉള്ളിൽ കൂടെ വേറെ സ്ഥലത്തു നിന്നൊന്ന് എയർ വലിക്കും ചെയ്യരുത്. ഇത് ടാറ്റ സുമോയുടെ എയർ ഫിൽട്ടർ ബോക്സ് ആണ്. ഇത് മെറ്റൽ എയർ ഫിൽട്ടർ ബോക്സ് ആയതുകൊണ്ട് തന്നെ നമുക്ക് ഇഷ്ടാനുസരണം കസ്റ്റമൈസ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ നമുക്ക് ഇതിനാദ്യം വേണ്ടതെന്ന് പറയാൻ ഇതിന് താഴെയായിട്ട് ഒരു ബേസ് ഉണ്ടാക്കി അതിലൊരു ഡ്രൈൻ ട്യൂബ് കണക്ട് ചെയ്യണം. ഡ്രൈൻ ട്യൂബ് എന്ന് പറഞ്ഞാൽ വെള്ളം പുറത്തേക്ക് പോകാനുള്ള സംഭവം, അത്ര മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇത് ഭൂരിഭാഗം ഓഫ് റോഡ് വാഹനങ്ങളിലൊക്കെ തന്നെ ഉണ്ടാവും. അത് ഇല്ലാത്തതിൽ മാത്രം ഇങ്ങനെ ചെയ്താൽ മതിയായിരിക്കും. കാരണം കമ്പനി ഇറക്കുമ്പോൾ ആൾറെഡി അങ്ങനെ തന്നെയാണ് വരുന്നത്. അപ്പോൾ അത് നിങ്ങൾ ആദ്യം ഒന്ന് ചെക്ക് ചെയ്യുക, അതിനുശേഷം മാത്രം ഇങ്ങനത്തെ കലാപരിപാടിക്ക് ഇറങ്ങിയാൽ മതി. ഈ ഒരു ട്രേ ഉണ്ടാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയാൻ, ഈ വെൽഡ് ചെയ്യുന്ന ഒരു സ്ഥലത്ത് കൂടി വേറെ എയർ കയറരുത്. എയറിൻ്റെ ഇൻടേക്ക് മൗത്ത് കൂടെ മാത്രമേ എയർ കയറാൻ പാടുള്ളൂ. അപ്പോൾ നമ്മൾ അതിനെല്ലാം പ്രോപ്പറായിട്ട് വെൽഡ് ചെയ്ത് ഗ്രൈൻഡ് ചെയ്യണം. ഫിൽറ്ററിൽ മാറ്റം വരുത്തിയിട്ടുള്ളതെന്ന് പറയാൻ ഇതുണ്ടോ, ഇവിടെ അഡീഷണലായിട്ട് ഒരു ചെറിയൊരു ബേസ് എടുത്തു കണ്ടോ. അതായത് ഇത് നോർമൽ റൗണ്ട് ഇതായിരുന്നു, നിങ്ങൾ നേരത്തെ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ അതിനെ മാറ്റിയിട്ട് ഇവിടെ ഒരു ബേസ് പോലെ ആക്കി, എന്നിട്ട് ഇവിടേക്ക് ഒരു ചെറിയ സ്ലോപ്പ് ഇട്ട് കൊടുത്തിട്ട് ഒരു ചെറിയൊരു പൈപ്പ് ഇവിടെ കൊടുത്തു. ഇനി എന്താ ചെയ്യേണ്ടത് വെച്ചാൽ ഇവിടെ ഒരു അഡീഷണൽ ഒരു ചെറിയ റബ്ബർ പൈപ്പ് ഇട്ടിട്ട് ഈ ഭാഗം ഒന്ന് ക്ലോസ് ചെയ്യണം. കാരണം ഇതിൻ്റെ ഉള്ളിൽ കൂടെ എയർ കയറേണ്ട ആവശ്യമില്ല, നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ വെള്ളം കയറുന്ന സമയത്ത് ഇത് കൂടെ ബൈപ്പാസ് ചെയ്തിട്ട് പോകാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ സ്നോർക്കൽ ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ഈ ഒരു കാര്യം എന്തായാലും ശ്രദ്ധിക്കണം. ഇത് ഞാൻ ചെയ്യാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ ഇത് സുമോയിലും വിങ്ങറിലൊക്കെ ഈ ഒരു രീതിക്കാണ് ഈ ഒരു എയർ ഫിൽറ്റർ വരാറ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഇതിൻ്റെ ഉള്ളിൽ വെള്ളം പുറത്തേക്ക് പോകാനുള്ള ഒരു പോർഷനില്ല. കാരണം ഇത് എൻജിൻ റൂമിൻ്റെ ഫയർവാൾ ഏരിയയോട് ചേർന്നിരിക്കുന്ന പോർഷനാണ് വരാറ്. അപ്പോൾ അതിൻ്റെ ആവശ്യമില്ല. അതുപോലെ തന്നെ ഞാൻ ഇതിൻ്റെ പൈപ്പ് രണ്ടും ചെറുതായിട്ട് ആൾട്ടർ ചെയ്തിട്ടുണ്ട്. കാരണം സ്നോർക്കലിലേക്ക് എടുത്ത് കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഈ പോർഷനിൽ അതിൻ്റേതായിട്ടുള്ളൊരു വ്യത്യാസം വരണമായിരുന്നു. അപ്പോൾ അതിനെടുത്തിട്ട് ഇവിടെ കുറച്ചും കൂടി മാക്സിമം അടുപ്പിച്ച് ഇത് കണ്ടോ, ഇവിടെ ചെറിയൊരു ബെൻഡ് കാര്യങ്ങൾ റെഡിയാക്കി. അതുപോലെ തന്നെ ഇവിടെ നിന്നും ഈ പൈപ്പിനെ ഒന്നും കൂടി ഞാൻ ഇതിലേക്ക് ചേർത്ത് അടുപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയാണ് ചെയ്തിട്ടുള്ളത്. ഇനി ഇതിൻ്റെ പെയിൻറ്റിങ് കാര്യങ്ങളും ചെയ്യണം. നമ്മൾ എയർ ഫിൽറ്ററിനെ വൃത്തിയായിട്ട് പെയിൻ്റ് അടിച്ചിട്ടുണ്ട് ഉണ്ടോ. അപ്പോൾ ഈ ഭാഗത്ത് ഒരു നെട്ടും വരുന്നുണ്ട്, അതുപോലെ തന്നെ ഇതിൻ്റെ അടിയിൽ ഒരു നെട്ടും വരുന്നുണ്ട്. അടിഭാഗം ഫ്ലാറ്റ് ആയതുകൊണ്ട് ഇത് ഇളകാതെ അവിടെ കറക്റ്റായിട്ട് ഇരുന്നോളും. ഇനി നമുക്ക് ഇതിൻ്റെ എയർ ഫിൽറ്റർ എടുത്ത് നേരെ എയർ ഫിൽറ്റർ ബോക്സിലിടാം. എന്ന് പറഞ്ഞാൽ എന്താ, ഈ ഭാഗത്തുള്ള ഈ ഒരു ഹോള് അടയ്ക്കലാണ്. ഇത് പെർമനൻ്റ് ആയിട്ട് അടയ്ക്കലല്ല, ടെമ്പററി ആയിട്ടാണ് അടയ്ക്കേണ്ടത്. അതായത് നമുക്കിത് ഊരിയെടുക്കാൻ പാകത്തിന് വേണം. അപ്പോൾ ഞാൻ എന്ത് ചോദിച്ചാൽ ഒരു പൈപ്പ് ഞാൻ എടുത്തിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിലേക്ക് കറക്റ്റായിട്ട് ഒന്ന് ടൈറ്റ് ഫിറ്റ് എന്ന് പറയാൻ പറ്റില്ല, എങ്കിൽ ആ ഒരു രീതിക്ക് തന്നെ ഫിറ്റായി ഇരിക്കുന്നതാണ്. അതിൻ്റെ അറ്റത്തായിട്ട് ഒരു 12-ൻ്റെ നെട്ട് ഇട്ടിട്ട് ഇതേപോലെ ഒരു ഓസ് ക്ലിപ്പ് ഇട്ടാണ്. ഇനി ഇതിൻ്റെ ഈ ഒരു പോർഷനിൽ ഇതേപോലെ ഒരു ഓസ് ക്ലിപ്പ് കൂടി. സത്യത്തിൽ ഇവിടെ ഒന്ന് ക്ലോസ് ചെയ്താൽ മതി. അത് എങ്ങനെ ക്ലോസ് ചെയ്താലും കുഴപ്പമൊന്നുമില്ല, നിങ്ങൾക്കത് ക്ലിയർ ആയിട്ട് കിട്ടും. നിങ്ങൾ ആകെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ എയർ ഇൻടേക്ക് കൂടെ മാത്രമേ എയർ എടുക്കാൻ പാടുള്ളൂ. അതായത് ഈ മൗത്തിലൂടെ മാത്രമേ ഇതിൻ്റെ എയർ എടുക്കാൻ പാടുള്ളൂ. ബാക്കിയുള്ള എല്ലാ എയറിൻ്റെ പോർഷൻസും
ക്ലോസ് ചെയ്യണം. അപ്പോൾ മാത്രമേ ഇത് പ്രോപ്പറായിട്ട് എയർ വലിച്ചെടുക്കുള്ളൂ. അപ്പോൾ നമുക്കിതാ ഈ ഒരു ഭാഗം കൂടി ക്ലോസ് ചെയ്യാം. ഫ്രണ്ട്സ്, നമ്മളുടെ എയർ ഫിൽറ്റർ ബോക്സ് കണക്ട് ചെയ്തിട്ടുണ്ട്. ഇത് ടാറ്റ സഫാരിയുടെ തന്നെ എയർ ഫിൽറ്റർ ബോക്സ് ആണ് വരുന്നത്. അപ്പോൾ ഇതിന് ഈ ഒരു എഞ്ചിന് വേണ്ടിയിട്ടുള്ള ഒരു പവർ കൊടുക്കാൻ ഈ ഒരു എയർ ഫിൽറ്ററിന് കഴിയും. അപ്പോൾ ഇതിൻ്റെ എന്ന് പറഞ്ഞാൽ നമ്മൾ ആൾറെഡി കസ്റ്റം ചെയ്ത് ആ പൈപ്പിനെ ഇങ്ങോട്ടാണ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ എന്തെങ്കിലും ഒരു ആവശ്യം വരികയാണെന്നുണ്ടെങ്കിൽ ഇവിടെ നിന്ന് ഈ റബ്ബർ തുറന്നു കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇതുകൂടെ വെള്ളം അങ്ങ് പുറത്തേക്ക് പോയിക്കോളും. അതുപോലെ തന്നെ ഈ ഒരു എയർ ഫിൽറ്റർ ബോക്സ് നിൽക്കുന്നത് 2 പിടുത്തത്തിലാണ്. ഒന്ന് ഇവിടെയും ഒന്ന് ഇവിടെയാണ് അതിൻ്റെ പിടുത്തം വരുന്നത്. അപ്പോൾ ഇത് അത്യാവശ്യം നല്ല സ്ട്രോങ് ആയിട്ട് നിൽക്കും. അപ്പോൾ ഇതിൽ നിന്ന് എയർ ഇന്ന് ചെയ്യുന്നത് ഈ വഴിക്കാണ്. ഈ വഴിയിലേക്ക്, അതായത് ഇവിടെ സ്നോർക്കൽ കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ നേരെ ഇത് കൂടെ വന്ന് ഇതിലേക്കാണ് വരിക. അപ്പോൾ ഇത് കൂടെ ഇന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നേരെ ഇത് നിന്ന് എയർ ഫിൽറ്റർ ഔട്ട് എന്ന് പറഞ്ഞാൽ ഈ മൗത്താണ്. ഇത് നേരെ ടർബോയിലേക്കാണ് കണക്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത് ഇത്ര തന്നെയുള്ളൂ. അതിനുശേഷം ടർബോയിൽ നിന്ന് വരുന്ന പൈപ്പ്, അതിൽ ശരിക്കും ഒരു ഇൻ്റർകൂളർ എന്ന് പറഞ്ഞ ഒരു ഐറ്റം കണക്ട് ചെയ്യാനുണ്ട്. പക്ഷെ നമുക്കതിന് കഴിയില്ല, കാരണം ഇവിടുത്തെ സ്ഥലപരിമിതി എന്ന് പറഞ്ഞാൽ വളരെ കുറവാണ്. അപ്പോൾ അത് നമ്മൾ ബൈപ്പാസ് ചെയ്തിട്ട് ഇൻ്റർകൂളറിന് ഒഴിവാക്കി നേരെ ടർബോന്ന് വരുന്ന ഔട്ട് എടുത്തിട്ട് നമ്മളുടെ എയർ ഇൻടേക്കിലേക്ക് ഡയറക്റ്റായിട്ട് കൊടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഇതൊക്കെ ഒരു കസ്റ്റം മെയ്ഡ് ആയിട്ടാണ്. ഇത് പക്ഷേ കുറച്ച് കാലം കഴിയുമ്പോഴേക്ക് എന്തെങ്കിലും ഡാമേജ് ആവും. അതിനു മുമ്പ് തന്നെ ഇത് മൊത്തം സ്റ്റീലായിട്ട് ചെയ്യണം. ഇതിലിപ്പോൾ പ്രശ്നം എന്താ വെച്ചാൽ ഇവിടെ നിന്ന് വരുന്ന പൈപ്പിൻ്റെയും ഇവിടെ നിന്ന് വരുന്ന പൈപ്പിൻ്റെയും കറക്റ്റ് ഒരു മെഷർമെൻറ്റ് എന്ന് പറയുന്നത് നമുക്ക് കിട്ടില്ല. കാരണം ഇവരുണ്ടാക്കുന്ന, അതായത് നമ്മുടെ ഈ ഓട്ടോമൊബൈലിൻ്റെ ഇവരുണ്ടാക്കുന്ന പൈപ്പുകളൊക്കെ എന്ന് പറഞ്ഞാൽ എൻ്റയർലി ഡിഫറെൻറ്റ് സൈസ് ആയിരിക്കും. അപ്പോൾ നമ്മളുടെ GI പൈപ്പ് അല്ലെങ്കിൽ അലുമിനിയം പൈപ്പൊക്കെ വെച്ചിട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ കുറച്ച് റിസ്ക്കാണ്. അപ്പോൾ നമ്മൾ കുറച്ച് റിസ്ക് എടുത്തിട്ട് തന്നെ ചെയ്യണം. ഈ പൈപ്പ് ഞാൻ അതേപോലെ ഒരു കസ്റ്റം മെയ്ഡ് ആയിട്ട് ചെയ്തതാണ്. ഇത് PVC ആണ്. പക്ഷേ PVCനെ കോട്ട് ചെയ്തിട്ട് ഞാൻ വേറെ ഐറ്റം കൂടി ഇതുമ്പോൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് കുറച്ചും കൂടി സ്ട്രെങ്ത് ചെയ്തിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്നൊന്നും ഡാമേജ് വരില്ല. പിന്നെ ഇതൊക്കെ മെറ്റൽ തന്നെയാണ്. ഇതിൻ്റെ ഒറിജിനൽ ഹോസ് തന്നെ വരുന്നത്. അപ്പോൾ ഫ്രണ്ട്സ്, അടുത്തൊരു വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മുടെ സ്നോർക്കലിൻ്റെ ഇൻസ്റ്റാളിംഗ് ആണ്. ഞാനിത് ചെന്ന് കയറിയത് ഒരു സിംഹത്തിൻ്റെ മടയിലായിരുന്നു. അപ്പോൾ അങ്ങേര് ചെയ്തെന്ന അക്രമാസക്തമായ വീഡിയോസും അതുപോലെ തന്നെ ഇതിൻ്റെ സ്നോർക്കൽ ഇൻസ്റ്റാളിംഗ് ഒക്കെ ഞാൻ അടുത്തൊരു വീഡിയോയിൽ കാണിച്ചു തരാം. അപ്പോൾ അതിനു മുമ്പ് ഇത് ഞാൻ ചെയ്തിട്ടുള്ളതെന്ന് പറയാൻ എൻ്റെ വാഹനത്തിൽ ഇത് സഫാരിയിൽ വെച്ചിട്ടുള്ള എയർ ഫിൽറ്റർ ബോക്സാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ കൂടെ വേറെ വെള്ളം ബൈപ്പാസ് ചെയ്ത് പോകാൻ ഒരു വഴിയില്ല. അപ്പോൾ അതിനെക്കൊണ്ടാണ് ഇങ്ങനെയുള്ളൊരു മെത്തേഡ് ചെയ്തിട്ടുള്ളത്. നിങ്ങൾ ഇതിൻ്റെ സ്റ്റോക്ക് ജിപ്സിയുടെ എയർ ഫിൽറ്റർ ബോക്സാണ് യൂസ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ അതിൻ്റെ താഴെയായിട്ട് ഇങ്ങനൊരു സംഭവം എന്തായാലും ഉണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് വലിയ പ്രശ്നങ്ങളൊന്നും വരില്ല. അതല്ലാതെ കസ്റ്റമൈഡായിട്ട് ചെയ്യുന്നവർ ജസ്റ്റ് ഇതേ മോഡൽ ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്ക് എന്തായാലും അടുത്ത വീഡിയോ കാണുന്നവരെയും ബൈ.